ആറുവരിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി റെയിൽവേ മേൽപ്പാലത്തിന്റെ കോമ്പോസിറ്റ് ഗർഡർ സ്ഥാപിക്കുന്നത് സാങ്കേതിക തടസ്സങ്ങൾ കാരണം നിർത്തിവച്ചു. 4 ഹൈഡ്രോളിക് ജാക്കി ഉപയോഗിച്ച് ഗർഡർ റെയിൽവേ പാളത്തിന് കുറുകെ നീക്കുന്ന പ്രവൃത്തികളാണ് നിർത്തിവച്ചത്. വ്യാഴാഴ്ച രാത്രി 10 മീറ്ററോളം നീക്കിവെച്ചെങ്കിലും സാങ്കേതിക തടസ്സങ്ങൾ കാരണം ജോലികൾ നിർത്തിവെക്കുകയായിരുന്നു. ഇത് 2ാം തവണയാണ് ഗർഡർ സ്ഥാപിക്കുന്നത് തടസ്സപ്പെടുന്നത്. റെയിൽവേ ഉദ്യോഗസ്ഥരും നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥരും നിർമ്മാണ കമ്പനി ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശനം നടത്തി പരിശോധന പൂർത്തിയാക്കിയ ശേഷമാണ് ഗർഡർ സ്ഥാപിക്കുന്നതിന് അനുമതി നൽകിയത്. സംസ്ഥാനത്തെ ആദ്യ കോമ്പോസിറ്റ് ഗർഡർ കുറ്റിപ്പുറത്ത് റെയിൽവേ പാലത്തിന് കുറുകെ സ്ഥാപിക്കാനിരിക്കുന്നത്. ഈ കൗതുക കാഴ്ച കാണാൻ നിരവധി പേരാണ് സ്ഥലത്തെത്തിയിരുന്നത്. 12 മണിയോടെ ഗർഡർ സ്ഥാപിക്കുന്ന ജോലികൾ നിർത്തിവച്ചതായി അറിയിപ്പ് ലഭിച്ചു. സാങ്കേതിക തടസ്സങ്ങൾ മാറ്റിയാൽ അടുത്ത ദിവസം തന്നെ ഗർഡർ സ്ഥാപിക്കും. ന്യൂസ് ബ്യൂറോ, കുറ്റിപ്പുറം.